കാലങ്ങളായിട്ടുള്ള തുമ്മലും കണിയൊഴിച്ചുള്ള ഡോക്ടറെ നമ്മളൊക്കെ അതുകൊണ്ട് അലർജി എന്താണെന്നാണ് നമ്മൾ അതിൽ നിന്ന് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കാറുണ്ട്. എന്നാൽ കൂടിയും ഞങ്ങൾക്ക് ചില സമയങ്ങളിൽ തുമ്മലും കണിയൊഴിച്ചതും വല്ലാണ്ട് കൂടുന്നുണ്ട് ഡോക്ടർ. അതിന്റെ കാരണം എന്താണെന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. അതിലൊരു മേജർ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ലാണ്ട് ടെൻഷൻ വരുന്ന സമയത്ത്, അതുപോലെ സ്ട്രെസ് വരുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിൽ കൂടുതൽ കോർട്ടിസോൾ ഹോർമോൺ ഉത്പാദിക്കപ്പെടുന്നുണ്ട്. ഈ കോർട്ടിസോൾ ഹോർമോൺ ഹിസ്റ്റമിൻ റിലീസ് ചെയ്തിട്ടുള്ള ശരീരമാണെങ്കിൽ എന്ത് ചെയ്യും, ഹിസ്റ്റമിൻ റിലീസിന്റെ ഇത് അതുകൊണ്ട് പിന്നെ കൂട്ടുന്നുണ്ട്. അങ്ങനെ കൂട്ടുന്ന മൂലം നിങ്ങൾ അലർജി ലക്ഷണമായിട്ടുള്ള തുമ്മലും കണിയൊഴിച്ച് നിങ്ങൾക്ക് ടെൻഷനുള്ള സമയത്ത് കൂടുതലായിരിക്കും. അപ്പൊ അലർജി ഉള്ളവരാണെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള റെസ്പിറേറ്ററി എക്സസൈസ് ചെയ്യുക, അതേപോലെ പ്രോപ്പർ ആയിട്ടുള്ള ഉറക്കം, അതേപോലെ ടെൻഷൻ ഫ്രീ ആക്കാനുള്ള യോഗ പോലുള്ള പരിപാടികൾ ചെയ്യുന്ന വഴി നമുക്ക് അലർജിന് ഒരു പരിധി വരെ കൺട്രോൾ ആക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ.